122-ാം സങ്കീർത്തനം. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. തമ്മിൽ ഇണക്കിയ നഗരമായി പണിയുന്ന യെരുശലേമേ, അവിടേക്ക് ഗോത്രങ്ങൾ യഹോവയുടെ ഗോത്രങ്ങൾ തന്നെ ഇസ്രായേൽ സാക്ഷ്യത്തിനായി യഹോവയുടെ നാമത്തിന് സ്തോത്രം ചെയ്യുവാൻ കയറി ചെല്ലുന്നു. യെരുശലേമിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പീൻ, നിന്നെ സ്നേഹിക്കുന്നവർ സ്വൈര്യമായിരിക്കട്ടെ. നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയം നിമിത്തം ഞാൻ നിന്റെ നന്മ അന്വേഷിക്കും. ഞങ്ങളുടെ മേലനുഗ്രഹം ചൊരിയണമേ. Glory.
സമയത്ത് തിരുസന്നിയിൽ കഴിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ഞങ്ങളുടെ കർത്താവും ദൈവമേ, നിന്റെ ദിവ്യന്മാരായ നിന്റെ സ്നേഹന്മാരുടെയും തിരുസഭയുടെ ശില്പിയും പണിക്കാരനുമായ പൗലോസ് ശ്ലീഹായുടെയും കൽപ്പനകളെ വെടിപ്പോടെ വിശുദ്ധിയോടെ കൂടെ ആചരിപ്പാൻ എന്തേക്ക് ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കണമേ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായത്തിൽ നിന്നും നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ, അത് വിട്ടോടി. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക. നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അതിനായി നീ വിളിക്കപ്പെട്ട് അനേകം സാക്ഷികളുടെ മുമ്പാകെ നല്ല സ്വീകാര്യം കഴിച്ചുവല്ലോ. നീ നിഷ്കളങ്കനും നിരപവാദ്യനുമായി ഈ കൽപ്പന നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പ്രത്യക്ഷത വരെ പ്രമാണിച്ചു കൊള്ളണം. എന്നിങ്ങനെ സകലത്തെയും ജീവിപ്പിക്കുന്ന ദൈവത്തെയും പന്തിയോസ് പീലാത്തോസിന് മുമ്പിൽ നല്ല സ്വീകാര്യം കഴിച്ച ക്രിസ്തുയേശുവിനെയും സാക്ഷിവെച്ച് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു. ഹാലേലുയ. സ്തുതിയാകുന്ന ബലികൾ കർത്താവിന് കഴിപ്പിൻ. കാഴ്ചകളെടുത്ത് എൻ്റെ വിശുദ്ധ മണ്ഡപങ്ങളിൽ പ്രവേശിച്ച് വിശുദ്ധീൻ അലങ്കാരത്തിൽ കർത്താവിനെ വന്ദിപ്പീൻ. ദൈവീയമായ നിന്റെ വചനങ്ങളുടെ അറിവ് ഞങ്ങൾക്ക് സൗജന്യം ചെയ്യണമേ. നിന്റെ വിശുദ്ധ എവൻഗേലിയോന്റെ സാരാംശവും ദിവ്യ ജ്ഞാനങ്ങളുടെ ഐശ്വര്യവും വിശുദ്ധ രൂഹായുടെ നൽവറിവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ സന്തോഷപൂർവ്വം നിന്റെ കൽപ്പനകൾ ആചരിക്കുകയും തിരിഹിതം പരിപൂർണമായി നിവർത്തിക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിന്നിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾക്കും കരുണകൾക്കും ഞങ്ങളെല്ലായ്പ്പോഴും യോഗ്യതയുള്ളവരായി തീരുകയും ചെയ്യണമേ. സഹോദരരെ, നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ശ്രദ്ധിച്ച നമ്മുടെ കർത്താവ് യേശു മശിഹായുടെ വിശുദ്ധ എവൻഗേലിയോനിലെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിക്കുന്ന യോഹന്നാൻ ശ്ലീഹാ എഴുതിയ ജീവൻ നൽകുന്ന പ്രസംഗമായി നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവൻഗേലിയൻ. വിശുദ്ധകന്യകയായ മറിയാമ്മിൽ നിന്ന് ജഡമെടുത്ത ദൈവമായി ജീവന്റെ വചനമായി നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു മിശിഹായുടെ നടപടി കാലങ്ങളിൽ ഇപ്രകാരം ഉപദേശിച്ചു. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പ് ഒക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നത് ഒക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്കും കഴിയുകയില്ല. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചും ഇരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. Thank you.
പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും അപേക്ഷിക്കണം. സ്തുതിയും സ്തോത്രവും തേജസ്സും വിവേക്ഷയും വാജുപാത്ത നല്ല മഹിമയും നിരന്തരം കരയേറ്റുവാൻ ഞങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. വ്യാകുലതയുടെ ഉന്നതങ്ങളിൽ കലർത്തപ്പെടുകയും അതിനാൽ പാപികൾ നീതീകരിക്കപ്പെടുകയും അന്യായത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്ത സ്തോത്രത്തിൻ്റെയും രക്ഷയുടെയും കാസായും ശ്രീമായുടെ ഉയരത്തിൽ പാപപരിഹാരമുണ്ടാക്കുന്ന രക്തം ചിന്തുകയും അതിനാൽ ജാതികളെ മുദ്രയിടുകയും മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തവനുമായ വിഷയാദും പുരാനം ദൈവികമായി സ്തോത്രയാഗം പൂർണ്ണമാക്കപ്പെടുന്നതായി നേരത്തും നമ്മുടെ ആയുസിൻ്റെ എല്ലാ ദിവസങ്ങളിലും സ്തുതിയും ബഹുമാനവും വന്ദനവും യോഗ്യമായിരിക്കുന്നു. അതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണവും അപേക്ഷിക്കണം. കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് വിമോചനവും എന്നേക്കും ദൈവത്തിൽ നിന്നാം പ്രാപിക്കുമാറാക. ബലഹീനരും പാപികളുമായ നാം ഉത്തരവായിട്ട് പറയണം. പരിശുദ്ധനായ പിതാവ് പരിശുദ്ധൻ ആകുന്നു. പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധൻ ആകുന്നു. ജീവനും വിശുദ്ധിയുമുള്ള റൂഹായും പരിശുദ്ധൻ ആകുന്നു. ഞാനും വിളിച്ച് പറയുന്നു, നാം എല്ലാവരും ഭംഗിയോടെ നിന്ന് പന്ദ്യപിതാവിന്റെ പിന്നാലെ ചൊല്ലണം. പ്രാർത്ഥിക്കാം. ജീവൻ്റെ നാഥനായ കർത്താവെ, നീ അടിയാറെ ഏൽപ്പിച്ചിരിക്കുന്നത് ജീവൻ്റെ വചനം. ധ്യാനിക്കുന്ന വ്യക്തിക്ക് അത് കാലന ദീപം, പാതയ്ക്ക് പ്രകാശം. തിരുവചന ധ്യാനത്തിലുള്ള അടിയറിങ്ങളെന്നും നിൻ്റെ ജീവനിലേക്ക്, സമൃദ്ധിയായ ജീവനിലേക്ക് പ്രവേശിച്ച് കർത്താവിൻ്റെ വെളിച്ചത്തിൽ ചരിപ്പാൻ തിരുവചന ധ്യാനം മുഖാന്തരമാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കൃപയോടെ കേൾക്കണമേ. ധ്യാനത്തിനായി രണ്ടാം ഭാഗങ്ങൾ വായിക്കട്ടെ. യെഹെസ്കേൽ പ്രവചനം 33 അധ്യായം 7 വാക്യം. മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗ്രഹത്തിന് കാവൽക്കാരനാക്കി വെച്ചിരിക്കുന്നു. നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ ഓർമ്മപ്പെടുത്തണം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10 അധ്യായം 11 വാക്യം. ഞാൻ നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. 2 October വളരെ മാർത്തോമാ സഭയെ സംബന്ധിച്ച് ശുഭോദർക്കമായ ദിനമാണ്. ഇന്നേക്ക് 14 മുമ്പ് കശീശാസ്ഥാനത്തേക്ക് അഭിവന്യ ബർണബാസ് തിരുമേനി, തീമോത്യോസ് തിരുമേനി, ഫീലക്സിനോസ് തിരുമേനി ഇവർ സ്ഥാനാഭിഷേക ശുശ്രൂഷ അവിടെ നടന്നത് 2 October ആണ്.
മറ്റൊരു സവിശേഷത നമുക്ക് എല്ലാവർക്കും എല്ലാ വർഷവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഭാരത സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൻ്റെ ജീവനെ തന്നെ നൽകിയ ആളാണ് മഹാത്മജി. അതിന് നമ്മൾ ഇത്രയും പ്രസൻറ്റൊക്കെ കൊടുത്തു. രാഷ്ട്രപിതാവായിട്ട് അവിടെ ഇരുന്നു. ഒക്ടോബർ 2 ഓർക്കാം, ജാനുവരി 30 ഓർത്തുകൊള്ളാം. അതിനിടയിൽ അങ്ങ് ഞങ്ങൾക്ക് തന്നതായ ദർശനം, പ്രവർത്തന ശൈലിയൊന്നും ഞങ്ങൾ പിന്തുടരാൻ പോകുന്നില്ല എന്ന് നിശ്ചയിച്ചില്ലെങ്കിലും നമ്മുടെ കയ്യിലിരിപ്പും പ്രവർത്തനവും അതാണ്. ഈ പുണ്യ ദിനത്തിൽ വർഷങ്ങളായി മാർത്തോമാസഭയുടെ നഭോമണ്ഡലത്തിൽ ഉജ്ജ്വല പ്രകാശം പരത്തി നിന്ന് നിൽക്കുന്ന അഭിവന്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ മെത്രാപ്പൊലിന്ന വലിയ മെത്രാപ്പൊലിത്തതിരുവേനിയാകെയും ദീർഘവർഷങ്ങളായി ധന്യമായ ശുശ്രൂഷ നിർവഹിച്ച് സഭയെ അനുഗ്രഹിച്ച അഭിവന്യ ഡോക്ടർ ജോസഫ് മാർ ഐറേനിയസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത ഇന്ന് മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷനായി മെത്രാപ്പൊലിത്ത തിരുമേനിയായി അവരോധിക്കപ്പെടുകയും ചെയ്യുന്ന ശുഭോദർക്കമായ ദിനം. ഇക്കാലത്ത് എല്ലാത്തിനും മൈലേജ് ഉണ്ട്. എല്ലാവരും കൂടെ ഭൗതിക ലോകത്തിൽ വാങ്ങിക്കൂട്ടിയാൽ ഏതെല്ലാം ഡയസിസിൽ ചെയ്താലും അതിൻ്റെ എല്ലാം കൂടെ വില ഇതിൻ്റെ അത്രയാകില്ല. എസ് ഇ എസ് കോമ്പൗണ്ടിനെ സംബന്ധിച്ച് ഒറ്റ അച്ഛൻ്റെ നേട്ടമാണ്. കോറൈപ് തോമന കത്തനാരുടെ വ്യക്തിപരമായ നേട്ടമാണത്. അത് കഴിയുമ്പോൾ ഇതാ 4 ആളുകൾ മാർത്തോമാ സഭ നൗകയെ, ഇന്നത്തെ കാലം പോലല്ല, നവതിക്ക് 9 കോടി എന്ന് പറഞ്ഞ തേടിയിരിക്കുന്നു, 10 കോടി എന്ന് പറയുന്ന കാലമല്ലായിരുന്നു. പാലക്കുന്നത്ത് 4 മെത്രാപ്പൊലിത്തമാർ ഈ നഗയുടെ ചുക്കാൻ പിടിക്കുമ്പോൾ 4 പേരും കൂടെ ഒന്നിച്ചല്ല, ഓരോരുത്തരെയുള്ള അണിയത്ത് പടിഞ്ഞാറുകാരുണ്ടായതുകൊണ്ടാണ് അമരവും അണിയവും എൻ്റെ വക്കാബുലറി വരുന്നത്. അത് ശരിയാണ്. വിശ്വാസ സമൂഹം കുനിഞ്ഞിരുന്ന ആ നൗകയിൽ തുഴഞ്ഞു പ്രാർത്ഥനയോടുകൂടെ. എന്നാൽ അമരത്ത് ചുമ്മാതെ ചുണ്ടൻ വള്ളത്തെ കയറ്റി നിർത്തിയാലും അത് മുൻപോട്ട് പോകുന്നതല്ലെങ്കിൽ തന്നെ തലകറങ്ങി താഴെ വീഴാം. ആ രംഗത്ത് പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിൽ ഈ 4 അമരക്കാർ, പാലക്കുന്നത്ത് പിറന്ന 4 പേർ, അണിയത്ത് നിന്ന് അവർ പങ്കായ ഉയർത്തി. അത് ഒരു കറക്കം കറങ്ങി വെള്ളത്തിൽ വരുമ്പോൾ മാർത്തോമ സഭ നൗകയ്ക്ക് പ്രത്യേകമായ ഒരു മൊബിലിറ്റിയായിരുന്നു. ഒന്ന് ഉലഞ്ഞ് അത് മുൻപോട്ട് നീങ്ങുകയായിരുന്നു. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിച്ചു. പിന്നീട് വന്ന മെത്രാപ്പൊലിത്ത, ഇപ്പോൾ മെത്രാപ്പൊലിത്ത ആയിരിക്കുന്ന ക്രിസോസ്റ്റം തിരുമേനി ഉൾപ്പെടെ എല്ലാവരും അനുഗ്രഹീതമായ ദിശാബോധം നൽകിയ സഭാ നൗകയുടെ അമരക്കാരായിരുന്നു. ഈ പ്രത്യേക അവസരത്തിൽ 21 മെത്രാപ്പൊലിത്തായി അവരോധിക്കപ്പെടുന്നത് പാലക്കുന്നത് നിന്നുള്ള 5-ാമത്തെയാളാണ്. ഇന്നത്തെ ധ്യാനത്തിൻ്റെ ഭാഗങ്ങൾ ചുരുക്കമായി ധ്യാനിച്ച് അവസാനിപ്പിക്കാം. കാവൽക്കാരൻ കൂടുതൽ പ്രസംഗം ആവശ്യമാണ്. എന്തിനെ കാവൽ ചെയ്യുന്നു എന്ന് അറിഞ്ഞിരിക്കണം. ചന്ദനമുട്ടികൾ സ്റ്റോറിൽ വെച്ചിരിക്കുന്നു കാവൽക്കാരൻ, അതല്ല ഇത്. നിന്നെ ഇസ്രായേൽ ഗ്രഹത്തിന് കാവൽക്കാരനായി വെച്ചിരിക്കുന്നു യെഹെസ്കേൽ പ്രവാചകനോട്. നീ എന്നിട്ട് എന്ത് ചെയ്യണം? നിന്റെ മുഴുവൻ ശക്തി സ്രോതസ്സും ജീവൻ്റെ വചനമാണ്. എൻ്റെ വായിൽ നിന്ന് അത് കേട്ട് എൻ്റെ നാമത്തിൽ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ മാറിക്കളയരുത്. നീ ജീവനെ കൊടുക്കണം. ദൈവം തമ്പുരാൻ ബലഹീനനായ എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ എത്ര മഹത്വമേറിയത്. അതിനെന്നെ ദിനംതോറും സഹായിച്ച് ഇപ്പോഴും സഹായിക്കുന്ന അവൻ്റെ കാരുണ്യം എത്രയോ വലുത്. ഈ 2 സ്ഥാനങ്ങളിലേക്ക് അവരോധിക്കപ്പെടുന്ന അഭിവന്യ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പൊലിത്തായിരിക്കും. മെത്രാപ്പൊലിത്തായി
സ്ഥാനാരോഹണം ചെയ്യപ്പെടുന്ന അഭിവേദ്യ ഡോക്ടർ ജോസഫ് മാർ ഐറേനിയസ് ഇന്നലെ തന്നെ മെത്രാപ്പോലിത്തായിക്കും അനുമോദനത്തിൻ്റെ അഭിനന്ദനത്തിൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഖിലാണ്ടത്തിൻ്റെ ഉടയവനെ, സ്വർഗസ്ഥ പിതാവെ, ഈ അനുഗ്രഹിക്കപ്പെട്ട ദിനത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഹിംസയുടെ ശക്തികൾ പെരുകുന്ന ലോകത്തിൽ അഹിംസയുടെ ജീവദായകമായ നേതൃത്വം നൽകുവാൻ ഞങ്ങളെ വെല്ലുവിളിച്ചതുകൊണ്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇസ്രായേൽ ഗ്രഹത്തിന് കാവൽക്കാരനായിരിക്കണം എന്നുള്ള തിരിച്ചറിവും ദൈവജനത്തിന് ഇടയനായിരിക്കണം എന്നുള്ള ആ അനുഭവത്തിലേക്കും പ്രവാചകനെ എത്തിച്ച ദൈവമേ, ഈ വലിയ നേതൃത്വത്തിലേക്ക് ഞങ്ങളെ അഭിമന്യരായ പിതാക്കന്മാരെ വിളിച്ചടിപ്പിച്ച മഹൽ കൃപയ്ക്കായി നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷയിൽ ഇതപര്യന്തം വ്യാപരിച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം. തുറന്നുള്ള ശുശ്രൂഷയിലും സ്ഥാനാരോഹണ ശുശ്രൂഷയിലും അവിടുത്തെ സാന്നിധ്യം ധാരാളമായി നൽകണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. സഭയുടെ ഉണർവിനും ദേശത്തിൻ്റെ ഐശ്വര്യത്തിനും രാജ്യത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്കുമായി ഇന്നിൻ്റെ എല്ലാ ശുശ്രൂഷകളും തീരണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കേൾക്കണമേ. ആമൻ. കുംഭസാര ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങാം. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങി വന്ന ആളുകൾ അതാത് സ്ഥാനത്ത് എഴുന്നേറ്റ് നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരാം. നമ്മുടെ കുറവുകളെ നമുക്ക് ദൈവസന്നിധിയിൽ ഏറ്റുപറയാമല്ലോ. സത്യമായി അനുദപിച്ച നിങ്ങളുടെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും കരുണാസമ്പന്നനായ ദൈവം മനസ്സലിഞ്ഞ് സകല പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നു. തന്നോടുള്ള നിരന്തരമായ കൂട്ടായ്മയിലും പുതുജീവനിലും നിലനിൽപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിച്ച് വഴി നടത്തുമാറാകട്ടെ. എല്ലാവർക്കും എഴുന്നേൽക്കാം. സമാധാനവും സ്നേഹവും അനുഗ്രഹങ്ങളുടെ ഉറവുമായി വലിയവനും നിത്യനുമായിരിക്കുന്ന ദൈവമേ, തിരുസഭയെ സമാധാനപ്പെടുത്തുകയും നിന്റെ കൃപയാൽ ഭൂലോകത്തെ പരിപാലിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും ഏകപുത്രനും പരിശുദ്ധാരൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റും. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ സ്നേഹത്താൽ പരിശുദ്ധവും ദൈവികവുമായ ചുംബനം കൊണ്ട് നാം എല്ലാവരും തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം. സ്നേഹവും സമാധാനവും സർവദാ ഞങ്ങളെ സ്നേഹവും സമാധാനവും സർവദാ ഞങ്ങളെ വസിക്കുമാറാകണമേ. സമാധാനം സർവദാ
സഹോദരങ്ങളെ, ലഭിച്ചിരിക്കുന്ന ഈ വിശുദ്ധ സമാധാനത്തിന് ശേഷം കരുണയുള്ള കർത്താവിൻ്റെ മുമ്പാകെ നമ്മുടെ തലകളെ നാം വണക്കണം. അനുഗ്രഹം നിറഞ്ഞിരിക്കുന്ന നിന്റെ വലത്തുകയ്യാ ഉഷിപ്പിച്ച തിരുസന്നിധിയിൽ തങ്ങളുടെ തലകളെ വണക്കിയിരിക്കുന്ന നിന്റെ അടിയാരും ആരാധകരുമായവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ നിനക്കും ഏകപുത്രനും പരിശുദ്ധാരുഹായിരിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുവാനായിട്ടു തന്നെ അതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. സഹോദരരെ, നാം എല്ലാവരും ഭംഗിയോടും ഭയത്തോടും വണക്കത്തോടും വെടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും അറിവിൽ സത്യവിശ്വാസത്തോടും ദൈവഭക്തിയോടും കൂടെ നിന്ന് നമ്മുടെ മുൻപാകെ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ കുർബാനയിൽ സൂക്ഷിക്കണം. സകലത്തിലും ഉടയവനായ പിതാവായ ദൈവത്തിന് കൃപയും സമാധാനവും സ്തോത്രവുമാകുന്ന ബലി നിരപ്പിലും സമാധാനത്തിലും അണയ്ക്കപ്പെടുന്നു. ഏകപുത്രന്റെ കൃപയും പരിശുദ്ധ രൂഹായുടെ സംസർഗവും സഹവാസവും നമുക്ക് വാത്സല്യമുള്ളവരെ നിങ്ങളെല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. തന്റെ സ്നേഹത്താൽ നമുക്ക് വേണ്ടി ജഡം ധരിക്കുകയും നമ്മുടെ രക്ഷയ്ക്കായി മനസ്സോടവരുമായാക്കപ്പെടുകയും ജഡത്തിൽ കഷ്ടപ്പെടുകയും ചെയ്ത കഷ്ടതകളുടെ ആ രാത്രിയിൽ വിശുദ്ധ കൈകളിൽ അപ്പം എടുത്തു സ്തോത്രം ചെയ്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് മുറിച്ച് തൻ്റെ വിശുദ്ധ സ്നേഹന്മാർക്ക് കൊടുത്തു വാങ്ങി ഭക്ഷിപ്പേരിത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്വീൻ അരുളി ചെയ്തു. അപ്രകാരം തന്നെ വീഞ്ഞിൽ നിന്നും വെള്ളത്തിൽ നിന്നും കലർത്തിയതായ കാസായെയും അവൻ എടുത്തു സ്തോത്രം ചെയ്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് തൻ്റെ വിശുദ്ധ സ്നേഹന്മാർക്ക് കൊടുത്തു എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പിനിതനേങ്ങൾക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തം എന്നരുളി ചെയ്തു. ഇങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. ഈ അപ്പം നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ തിരുശരീരമായിരിക്കാൻ പരിശുദ്ധ രൂഹായി ഇതിനെ ശുദ്ധീകരിക്കുമാറാകട്ടെ. കാസായിലുള്ള വീഞ്ഞ് നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ തിരുരക്തമായിരിക്കാൻ പരിശുദ്ധ രൂഹായി ഇതിനെ ശുദ്ധീകരിക്കുമാറാകട്ടെ. ശുദ്ധതകൾ വിശുദ്ധിയും വെടിപ്പുമുള്ളവർക്ക് മാത്രം നൽകപ്പെടുന്നു. യാവിനും പുത്രനും പരിശുദ്ധ രൂഹായിക്കും സ്തുതി. ദൈവസുതർനാമായിരുവാൻ ശ്രീ
സ്ഥാനാരോഹണ ശുശ്രൂഷ ആരംഭിക്കുന്നത്ര ജനങ്ങൾക്ക് ഇരിക്കാവുന്നതും ഏവൻഗേലിയോൻ വായിക്കുമ്പോൾ മാത്രം എഴുന്നേൽക്കേണ്ടതും. ആടുകളുടെ വലിയിടയനായ ഞങ്ങളുടെ കർത്താവേ, തിരുരക്തം കൊണ്ട് വീണ്ടെടുത്ത നിന്റെ സഭയ്ക്ക് വേണ്ടി നിനക്ക് സ്തോത്രം ചെയ്ത് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അതിൽ നീ നിയമിച്ചിട്ടുള്ള എല്ലാ ഇടയന്മാരെയും നിന്റെ ജ്ഞാനം കൊണ്ടും കൃപ കൊണ്ടും നിറയ്ക്കണമേ. അവരുടെ വിചാരണയിൽ നീ കൊടുത്തിട്ടുള്ള ആടുകളുടെ കൂട്ടത്തെ നിന്റെ പുൽമേടുകളിൽ മേയ്പ്പാനും നിന്റെ ദീപന്റെ ജീവിച്ചാലുകളിൽ കുടിപ്പാനും നിന്റെ വഴികളെ അവർക്ക് കാണിച്ചു കൊടുക്കണമേ. ദൈവമായ കർത്താവിനെ സ്തുതിപ്പിൻ. തൻ്റെ ഇടവയുടെ ഇടയനായിട്ട് തൻ്റെ ദാസനായ ഈ നമ്മുടെ പിതാവിനെ തിരഞ്ഞെടുത്തവനെ സ്തുതിക്കുക. എന്തെന്നാൽ സ്തുതി അവനെ എന്നേക്കും യോഗ്യമാകുന്നു. ബഹുമാന്യരും പുണ്യവാന്മാരുമായ അങ്ങയുടെ മുൻഗാമികളുടെ സകല പ്രയത്നങ്ങളിലേക്കും അങ്ങ് പ്രവേശിച്ചിരിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരായ വിശുദ്ധ പിതാക്കന്മാരുടെ കളങ്കമില്ലാത്ത വിശ്വാസം അങ്ങ് സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. ഇതു നിമിത്തം അവസാന കാലത്തിൽ മശിഹാ തമ്പുരാൻ അങ്ങേക്ക് തരുവാനായി മഹത്വ കിരീടം സൂക്ഷിച്ചിരിക്കുന്നു. ായുള്ളവേ, തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ദൈവം അങ്ങയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്തെന്നാൽ പരിപാകതയും വിശുദ്ധിയും അങ്ങയിൽ താൻ കണ്ടെത്തിയിരിക്കുന്നു. സഭയിലെ പ്രധാന ഇടയത്വവും കർത്താവ് അങ്ങേക്ക് നൽകിയിരിക്കുന്നു. പാറയ്ക്കുമോർ സ്തോമൻ കാലോസ് പ്രിയേലാ. എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണകളും അപേക്ഷിക്കണം. സ്തുതിയും സ്തോത്രവും തേജസ്സും പുകഴ്ചയും മഞ്ഞുപോകാത്ത നല്ല മഹിമയും എല്ലായ്പ്പോഴും നിരന്തരം കരേറ്റുവാൻ ഞങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തുള്ള എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് ആദിമ ശിഷ്യന്മാരോട് കൽപ്പിച്ചവനായ ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, തിരുരക്തത്താൽ വീണ്ടെടുത്ത വിശുദ്ധ സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. വിശ്വാസികളായ ജനങ്ങൾക്ക് വേണ്ടിയും പട്ടക്കാർക്ക് വേണ്ടിയും മേൽപ്പട്ടക്കാർക്ക് വേണ്ടിയും ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. തൻ്റെ ദാസൻ്റെ മെത്രാപ്പോലിത്ത സ്ഥാനാരോഹണ ശുശ്രൂഷ നടത്തുന്ന ഈ സമയത്തും നമ്മുടെ ആയുസ്സിൻ്റെ എല്ലാ ദിവസങ്ങളിലും സ്തുതിയും ബഹുമാനവും വന്ദനവും യോഗ്യമായിരിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പിന്റെ ജീവകരമായ സുവിശേഷം തന്റെ മക്കളിൽ നിലനിർത്തി ഉറപ്പിക്കുന്നതിനും അത് ലോകത്തെ അറിയിപ്പാനുമായി നീ വിളിച്ചാക്കിയ ആത്മീയ നേതാക്കൾക്ക് വേണ്ടിയും പട്ടക്കാർക്ക് വേണ്ടിയും മേൽപ്പട്ടക്കാർക്ക് വേണ്ടിയും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. മെത്രാപ്പോലിത്ത ആസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന ഈ നിന്റെ ദാസന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ ശിഷ്യന്മാരുടെ ശക്തിയിലും വിശുദ്ധ സ്ലീഹായുടെ സിംഹാസനത്തിലും പ്രധാന സഭാപിതാക്കന്മാരുടെ വിശുദ്ധ നടപടികളിലും സുവിശേഷാഘോഷണത്തിൻ്റെ തീഷ്ണതയിലും മഹിമയുള്ള മേൽപ്പെട്ടക്കാരനായിരിക്കാൻ നിന്റെ സ്ലീഹന്മാർക്ക് നൽകിയ നിന്റെ ശുദ്ധിമാന്മാരുടെ സകല അധികാരവും ഈ ദാസനെ നീ നൽകണമേ. നന്മകൾ നൽകുന്നവനും ജ്ഞാനവും ദിവ്യദാനവും സൗജന്യം ചെയ്യുന്നവനും നീയാകൊണ്ട്
നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ അർഹിക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു ആയിരിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. മീൻപിടുത്തക്കാരെ ജ്ഞാനികളാക്കി തീർക്കുകയും അജ്ഞാനികളെ പ്രകാശിപ്പിക്കുകയും ഭോഷന്മാരെ സകലത്തിനും മേലുള്ള വിജ്ഞാനം അറിയിക്കുന്നവരാക്കി തീർക്കുകയും ചെയ്യുന്ന മശിഹാ തമ്പുരാനെ, നിന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്പ്പാനായി നീ വിളിച്ചിരിക്കുന്ന ഈ നിന്റെ ദാസനെ അന്ത്യത്തോളം ജീവനിലേക്ക് നയിക്കുന്ന ഉത്തമനായ ഭരണകർത്താവും സത്യനേതാവുമായി നീ പൂർത്തീകരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗീയ പിതാവേ, സത്യയുടേനും നിത്യനും സാരാംശത്തിൽ ക്ഷണികനല്ലാത്തവനുമായ മശിഹാ തമ്പുരാൻ, ഈ നിന്റെ ദാസനെ ഭരമേൽപ്പിച്ചിരിക്കുന്ന തിരുസഭയെ നിന്റെ പരിശുദ്ധ റൂഹായിക്ക് വിഹിതമായ പ്രകാരം മേയിക്കുന്നതിന് കൃപ നൽകണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. മശിഹാ തമ്പുരാനെ, ഈ നിന്റെ ദാസന്റെ നടത്തിപ്പുകാരനും ജ്ഞാനദാതാവുമായ അവിടുത്തോടുകൂടെ അപ്പോസ്തലമായും ദൈവീയ യോഗ്യതയോടും ഈ സഭയെ ഭരിപ്പാനും അങ്ങനെ സുഹൃതമുള്ളതും കളങ്കമില്ലാത്തതുമായി തിരുവൻപാകെ അതിനെ നിർത്തുവാനും കൃപ നൽകണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവേ, ലോകമെങ്ങുമുള്ള തിരുസഭയ്ക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. അന്യോന്യം ഭിന്നിച്ചിരിക്കുന്ന ദുരവസ്ഥയിൽ നിന്ന് അതിനെ രക്ഷിക്കണമേ. യോജിപ്പിനും സഹകരണത്തിനുമായി നടക്കുന്ന എല്ലാ ആലോചനകളെയും വിശേഷാൽ അഖിലലോക സഭാ കൗൺസിൽ കൂടെ നടക്കുന്ന പ്രയത്നങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുമായി സംസർഗത്തിലുള്ള ആംഗ്ലേയ സഭ, ഉത്തരേന്ത്യ സഭ, തെന്നിന്ത്യാ സഭ, പ്രത്യേക ബന്ധമുള്ള മലബാർ സ്വതന്ത്ര സുറിയാനി സഭ എന്നീ സഹോദരി സഭകൾക്ക് വേണ്ടിയും ഭാരതത്തിലുള്ള എല്ലാ സഭാവിഭാഗങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ ജീവാസുവിശേഷം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്നതിനായി നടത്തിവരുന്ന എല്ലാ സ്ഥാപനങ്ങളെയും അനുഗ്രഹിക്കണമേ. സുവിശേഷ ദൗത്യ നിർവഹണത്തിൽ സഭകളും അതിലെ സ്ഥാപനങ്ങളും പുരോഗമിച്ച് സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂലോകമൊക്കെയും ലോകരക്ഷിതാവായി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനം കൊണ്ട് നിറയ്ക്കണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, മനുഷ്യബുദ്ധിക്കപ്പുറമായി പരിജ്ഞാനത്തിൻ്റെ ഉറവയും മനുഷ്യപുത്രന്മാർ സതുപദേശങ്ങളെ നൽകുന്നവനും നീയാകയാൽ നിന്നെ ഞങ്ങൾ നോക്കി വിളിക്കുന്നു. സഭാ ശുശ്രൂഷയ്ക്കായി വിളിച്ചിരിക്കുന്നവർക്കും വിശേഷാൽ മെത്രാപ്പൊലീത്താ സ്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്ന നിരദാസനും പരിശുദ്ധാത്മാവിന് സകല നൽവരങ്ങളും നൽകണമേ. നിഷ്കളങ്കരായി വിശ്യാതുമരാൻ സിംഹാസനമാകുന്ന ജീവന്റെ മേശയുടെ മുൻപാകെ നിൽക്കുന്നതിനും തിരുരാജ്യത്തിൻ്റെ സുവിശേഷം പ്രഖ്യാപിക്കുന്നതിനും സത്യത്തിൻ്റെ വചനം നിരന്തരമായി ഘോഷിക്കുന്നതിനും തിരുമുൻപാകെ ആത്മീയാംഗങ്ങളും കാഴ്ചകളും അർപ്പിക്കുന്നതിനും നിന്റെ ജനത്തെ ഹൃദയം പുതുക്കി രൂപാന്തരപ്പെടുത്തുന്നതിനും ഇടയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കരുണയുള്ള കർത്താവേ, നിനക്ക് യോഗ്യമായിരിക്കുന്ന പ്രകാരം നിന്നെ സേവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കണക്ക് നോക്കാതെ കൊടുക്കുവാനും മുറിവുകളെ ഗണ്യമാക്കാതെ പോരാടുവാനും വിശ്രമത്തിനായി കാംക്ഷിക്കാതെ അധ്വാനിപ്പാനും തിരുവിഷ്ണം ചെയ്യുന്നുവെന്ന് അറിയുന്നതൊഴികെ യാതൊരു പ്രതിഫലവും വെച്ചിക്കാതെ പ്രയത്നിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് യേശു മശിഹാ മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഭാഭരണഘടന അനുശാസിക്കുന്ന പ്രകാരവും 2007 ഓഗസ്റ്റ് 28 തീയതി കൂടിയതായ സഭാപ്രതിനിധി മണ്ഡലത്തിൽ അങ്ങ് ചെയ്തതായ
പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിലും വലിയ മെത്രാപ്പൊലിത്ത എന്ന സഭയിലെ ഉന്നത പദവിയെ സ്വീകരിക്കണമെന്ന് സഭയുടെ നാമത്തിൽ നാം അഭ്യർത്ഥിക്കുന്നു. ദൈവം പുതിയ ശക്തിയും കൃപയും നൽകി അങ്ങയോടുകൂടി ഇരുന്ന് ആവശ്യമായ സ്വർഗീയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ലോകത്തിൻ്റെ രക്ഷയ്ക്കും സഭയുടെ വളർച്ചയ്ക്കും എല്ലാവരുടെയും അനുഗ്രഹത്തിനുമായി ശരീരത്തിലും മനസ്സിലും ആത്മാവിലും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇപ്പോൾ വലിയ മെത്രാപ്പൊലിത്ത സ്ഥാനത്തേക്ക് പ്രവേശിച്ചിരിക്കുന്ന അങ്ങയുടെ ഈ ദാസനെ ഞങ്ങൾ അവിടുത്തെ കൃപയിലേക്ക് ഭരമേൽപ്പിക്കുന്നു. അങ്ങയുടെ ശരീരമായ തിരുസഭയിൽ അവിടുന്ന് വീണ്ടെടുത്തിരിക്കുന്ന രക്ഷിത ഗണങ്ങളെ നയിക്കുന്നതിനും ഉറപ്പിക്കുന്നതിനും ശക്തീകരിക്കുന്നതിനും അവിടുത്തെ മകൻ്റെ സേവനങ്ങളെ ആശീർവദിക്കണമേ. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഈ നിനദാസനെ ശക്തീകരിക്കണമേ. അന്ധകാരത്തിൽ പ്രകാശവും ദുഃഖത്തിൽ ആശ്വാസവും നിരാശയിൽ പ്രത്യാശയും പാപികൾക്ക് മോചനവും വിശക്കുന്നവർക്ക് അപ്പവും രോഗികൾക്ക് സൗഖ്യവും പിന്നിച്ചിരിക്കുന്നവർക്ക് യോജിപ്പും നൽകുന്ന ശുശ്രൂഷയിൽ അവിടുത്തെ ദാസനെ കൂടുതലായി ശക്തീകരിക്കണമേ. തിരുസഭയുടെ പുതുക്കത്തിലും വിശ്വാസിയുടെ നിലനിൽപ്പിനും സുവിശേഷത്തിൻ്റെ പുരോഗമനത്തിനുമായി സഭയെ ശക്തിപ്പെടുത്തുവാൻ അങ്ങയുടെ കൃപയുടെ നിഴലിലും ആത്മാവിൻ്റെ നിറവിലും ഈ വന്യപിതാവിനെ കാത്ത് അനുഗ്രഹിക്കണമേ. വന്ദ്യ പിതാക്കന്മാരെ, മലങ്കര മാർത്തോമാ സുറിയാന സഭയിലെ എപ്പിസ്കോപ്പൽ സിനഡിൻ്റെയും സഭാ കൗൺസിലിൻ്റെയും തീരുമാനമനുസരിച്ച് നമ്മുടെ പിതാവായ ജോസഫ് മാറാരേന സഭർഗൻ മെത്രാപ്പൊലിത്തായി മലങ്കര സിംഹാസനത്തിൽ മാർത്തോമാ മെത്രാപ്പൊലിത്തായി ആരോഹണം ചെയ്യിക്കണമെന്ന് സഭയുടെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. മാർത്തോമാ സുറിയാന സഭയുടെ വിശ്വാസങ്ങളെയും അതിൻ്റെ പദവികളെയും പരിപാലിക്കുന്നതിനും ചുമതല നിർവഹിക്കുന്നതിനും അതിൻ്റെ അംഗീകരിക്കപ്പെട്ട ഭരണഘടന അനുസരിച്ച് ഭരണം നിർവഹിക്കുന്നതിനും അങ്ങേക്ക് സമ്മതമായിരിക്കുമോ? ജോസഫ് മാർ അറിയനിയൻ സഭ്രകൻ മെത്രാപ്പൊലിത്തായ ഞാൻ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മിശിഹായുള്ള വിശ്വാസം പുലർത്തുന്നതിനും കർത്താവും അപ്പൊസ്തലന്മാരും പിതാക്കന്മാരും സഭയെ ഭരമേൽപ്പിച്ചിട്ടുള്ള സകല വിശുദ്ധ സത്യങ്ങളെയും ഉദ്ദേശങ്ങളെയും സ്ഥിരോത്സാഹത്തോട് പഠിപ്പിച്ച് ഘോഷിക്കുന്നതിനും താല്പര്യമുള്ളവനായിരിക്കും. മലങ്കരമാർത്ഥമാ ശ്രീയാന സഭയുടെ വിശ്വാസാചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഭേദം വരുത്താതെ സൂക്ഷിക്കുന്നതിനും സഭയുടെ അംഗീകൃത ഭരണഘടനയനുസരിച്ചും യഥാകാല നിയമാനുസരണം അതിൽ വരുത്തുന്ന വ്യത്യാസങ്ങൾ സ്വീകരിച്ചും മലങ്കര സഭയിലെ ഭരണശുശ്രൂഷ ഞാൻ
നിർവഹിച്ചുകൊള്ളുന്നതാണ്. നമ്മുടെ സഭയിൽ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ഭദ്രാസന ഇടവകളെയും സഭയിലെ പട്ടക്കാരെയും ജനങ്ങളെയും പ്രാർത്ഥനയിൽ തിരുമുൻപാകെ വഹിക്കുകയും അവരെ എല്ലാ സത്യത്തിലും സൗമ്യതയിലും പരിപാലിക്കുകയും മല സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിലേക്ക് സകലരെയും കൊണ്ടുവരുന്നതിന് ഞാൻ യത്നിക്കുകയും ചെയ്യും. സഭയുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശു മിശിഹായോട് ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടവനാകുന്നതുകൊണ്ട് എന്ന വല്ല ഓർമ്മയോടുകൂടി എൻ്റെ ചുമതലകൾ ഞാൻ നിർവഹിക്കും. താൻ മാത്രം മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനും അസാധ്യകാര്യങ്ങൾ സാധ്യമാക്കി തീർക്കുവാൻ കഴിവുള്ളവനുമായ ദൈവം തമ്പുരാൻ ഇതിന് എന്നെ സഹായിക്കുമാറാകട്ടെ. എല്ലാ നല്ല ദാനങ്ങളുടെയും ദാതാവായ സർവശക്തനായ ദൈവമേ, തിരുസഭയിൽ നിന്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം വിവിധ ആസ്ഥാനങ്ങളിൽ അപ്പോസ്തലന്മാരായും പ്രവാചകന്മാരായും ഉപദേഷ്ടാക്കന്മാരായും നിന്റെ ശുശ്രൂഷക്കാരെ വിളിച്ച് നിയോഗിച്ചിരിക്കുന്ന കർത്താവേ, മെത്രാപ്പൊലീത്ത സ്ഥാനത്തേക്ക് വിളിച്ചിരിക്കുന്ന ഈ നിന്റെ ദാസനെ കരുണയോടെ ദർശിക്കണമേ. നിന്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനും തിരുസഭയുടെ കെട്ടുപണിക്കും തന്നെ വിളിച്ചിരിക്കുന്ന സ്ഥാനത്ത് വാക്കിലും പ്രവൃത്തിയിലും വിശ്വസ്തയോടെ നിന്നെ സേവിക്കുന്നതിനും സത്യത്തിൻ്റെ പരിജ്ഞാനത്താൽ ഈ നിന്റെ ദാസനെ ശക്തിപ്പെടുത്തണമേ. ജീവിത നൈർമല്യത്താൽ ഇവനെ അലങ്കരിക്കണമേ. സഭയിൽ സ്ഥാനത്തിലും ബഹുമാനത്തിലും നിന്റെ ദാസൻ മറ്റുള്ളവരെക്കാൾ ഉയർന്നിരിക്കുന്നത് പോലെ വിശുദ്ധിയിലും സൽപ്രവൃത്തികളിലും ഇവൻ ഉന്നതപ്പെട്ടിരിക്കണമേ. കർത്താവായ യേശു മിശിഹായുടെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജോസഫ് മാർ തോമ മെത്രാപ്പോലീത്തയായി ആരോഹണം ചെയ്യപ്പെടുന്നു. പിതാവിൻ്റെയും ആമേൻ, പുത്രന്റെയും ആമേൻ, പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ ആമേൻ. അത്യുന്നതനായ ദൈവത്തിൻ്റെ കരുണാപൂർണമായ പരിപാലനത്തിൽ അങ്ങേ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ജനങ്ങൾ അങ്ങേ ബഹുമാനിക്കുകയിട്ട് ദൈവം അങ്ങേ സഹായിക്കട്ടെ. അങ്ങയുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വർഗസ്ഥനായ പിതാവ് കേൾക്കട്ടെ. ബഹുമാനവും വിശുദ്ധിയും പരിജ്ഞാനവും മഹാശമനസ്കതയും നീതിയും സത്യവും താഴ്മയും ദൈവഭക്തിയും കൊണ്ട് സർവശക്തൻ അങ്ങേ അലങ്കരിക്കട്ടെ. സഭ അങ്ങയുടെ മാതാവും വിശുദ്ധ ദൂതന്മാർ സഹികളും അപ്പോസ്തോലന്മാർ സഹോദരങ്ങളുമായിരിക്കട്ടെ. വലത്തും ഇടത്തും ദൂതന്മാർ അങ്ങേക്ക് കാവലായിരിക്കട്ടെ. എന്നേക്കും ഒന്നായിരിക്കുന്ന സത്യത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടുന്നതിനായിരിക്കട്ടെ. മലങ്കര സുഖിയാശ്രമയിലെ സ്വീകരിക്കുക. വഴി തോറ്റിപ്പോകുന്ന വരുത്തുക, ബലഹീനരെ സാങ്ങുക, ഉദാസീനരെ ഉത്സാഹിപ്പിക്കുക, ആട്ടിൻകൂട്ടത്തെ മേയിക്കുക. എപ്പിസ്കോപ്പന്മാർക്കും പട്ടക്കാർക്കും തിരുസഭയിലെ ജനങ്ങൾക്കും കർത്താവിൽ പിതാവായിരിക്കുക. തിരുരക്തത്താൽ സഭയെ വീണ്ടെടുത്ത ആട്ടിൻകൂട്ടത്തിൻ്റെ ഉടവൻ അങ്ങ് ഇതിനെ സഹായിക്കട്ടെ. ജോസഫ് മാർത്തോമ മെത്രാപ്പോലീത്ത ഉത്തമനും യോഗ്യനുമാകുന്നു. ജോസഫ് മാർത്തോമ മെത്രാപ്പോലീത്ത ഉത്തമനും
യോഗ്യനുമാകുന്നു. ജോസഫ് മാർത്തോമാ മെത്രാപ്പൊലീത്ത ഉത്തമനും യോഗ്യനുമാകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. കന്യകയായ മറിയാമിൽ നിന്ന് ജനമെടുത്ത ദൈവമായി ജീവന്റെ വചനമായ നമ്മുടെ ദൈവവും കർത്താവും രക്ഷിതാവുമായ യേശു മിശിഹായുടെ നടപടിയുടെ നാളുകളിൽ ഇപ്രകാരം സംഭവിച്ചു. ആമേൻ, ആമേൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിൽ വാതിലിലൂടെ കടക്കാതെ വേറെ വഴിയായി കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനും ആകുന്നു. വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയിലാകുന്നു. അവന് വാതിൽക്കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്ത് ചേർത്തുകൊള്ളും. തനിക്കുള്ളവയെ ഒക്കെയും പുറത്ത് കൊണ്ടുപോകുകയും ചെയ്യും. അവൻ അവയ്ക്ക് മുൻപായി നടക്കുന്നു. ആടുകൾ തൻ്റെ ശബ്ദം കേൾക്കുകയും അവനെ അനുഗമിക്കുകയും ചെയ്യുന്നു. അന്യന്മാരുടെ ശബ്ദമോ അറിയായതുകൊണ്ട് അവ അന്യനെ അനുഗമിക്കാതെ വിട്ട് ഓടിപ്പോകും. ഈ സാദൃശ്യം യേശു അവരോട് പറഞ്ഞു. എന്നാൽ തങ്ങളോട് പറഞ്ഞത് ഇന്നതെന്ന് അവർ ഗ്രഹിച്ചില്ല. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും നിരപ്പും ഉണ്ടായിരിക്കട്ടെ. പ്രകാരം കർത്താവ് തന്നെല്ലാം ആശ്രയിച്ച് ശരണപ്പെടുന്നവരോട് കരുണ കാണിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ രൂഹായിക്കും സ്തുതി. Hallelujah.
സ്തോത്രം ചെയ്യാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹായേ, ഞങ്ങൾ ഭക്ഷിച്ച തിരുശരീരവും ഞങ്ങൾ ഭാര്യ തിരുരക്തവും ഞങ്ങൾക്കാർക്കും ശിക്ഷ വിധിക്കും പ്രതിപകർത്തിനുമായി തീരരുത്. എന്നാലോ ജീവനും രക്ഷിക്കുമായി ഭവിക്കുമാറാകണമേ. ദൈവമേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം. നമുക്ക് വാത്സല്യമുള്ളവരെ, വിശുദ്ധത്വത്തിൻ്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾ നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കും. ഈ സമയം നിങ്ങൾ സമാധാനത്താലേ പോകുവീൻ. ദൂരസ്ഥലം സമീപസ്ഥലം കർത്താവിൻ്റെ ജയം നൽകുന്ന ശ്ലീബയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവരും വിശുദ്ധമാമോദീസയാൽ മുദ്രയിടപ്പെട്ടവരുമായുള്ളവരെ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ കുറവുകളെ ക്ഷമിക്കും, നിങ്ങളുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ബലഹീനനും പാപിയുമായി അടിയാർ നാം നിങ്ങളുടെ പ്രാർത്ഥനകളാൽ നാം കരുണയിൽ സഹായവും കണ്ടെത്തേണ്ടതിന് നിങ്ങൾ തെളിഞ്ഞ് സന്തോഷിച്ചാനന്ദിച്ച് സമാധാനത്താലെ പോയി പാർത്ത് നമുക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പീ.